ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറന്റ് അഫയർസ് സെഷനിലേക്ക് സ്വാഗതം. എന്റെ പേര് കിരൺ. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ ഡിസ്കഷൻ ആരംഭിക്കാം. രാജ്യസുരക്ഷാ ഭീഷണി നേരിടുന്ന കമ്പനികളുടെ പട്ടികയിൽ ചൈനീസ് സ്മാർട്ട് ഫോൺ നിർമ്മാണ കമ്പനികളായ ഹുവായി ടെക്നോളജീസിനെയും അതുപോലെ തന്നെ ഇസഡ്ഇ കോർപ്പറേഷനെയും ഉൾപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കയുടെ കമ്മ്യൂണിക്കേഷൻ കമ്മീഷൻ. അപ്പൊ അമേരിക്കയുടെ ഫെഡറൽ കമ്മ്യൂണിക്കേഷൻ കമ്മീഷനാണ് രാജ്യസുരക്ഷാ ഭീഷണി നേരിടുന്ന കമ്പനികളുടെ പട്ടികയിൽ അമേരിക്കയുടെ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളായ ഹുവായി ടെക്നോളജീസിനെയും അതുപോലെ ഇസഡ്ഇ കോർപ്പറേഷനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്ന ഒരു ന്യൂസ് ലെറ്റർ ആണ്, ഒരു വാർത്താ പത്രിക. അതിന്റെ പേര് മത്സ്യസമ്പദ എന്നാണ്. മത്സ്യസമ്പദയുടെ ഫസ്റ്റ് എഡിഷൻ ആണ് പുറത്തിറങ്ങുന്നത്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ന്യൂസ് ലെറ്റർ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഷറീസും അതുപോലെ അക്വാകൾച്ചർ മേഖലയിലെ പുതിയ വിവരങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നതിനാണ് ഇങ്ങനെ ഒരു ന്യൂസ് ലെറ്റർ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ആ ന്യൂസ് ലെറ്ററിന്റെ പേര് മത്സ്യസമ്പദ എന്നാണ്. അതിന്റെ ഫസ്റ്റ് എഡിഷൻ ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര ഫിഷറീസ്, അതുപോലെ തന്നെ മൃഗസംരക്ഷണം, ക്ഷീരവികസനം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന യൂണിയൻ മിനിസ്റ്റർ ആരാണ്? ശ്രീ ഗിരിരാജ് സിംഗ് ആണ്. അപ്പൊ അതുകൂടെ ഓർമ്മിച്ചു വെച്ചേക്കുക, മത്സ്യസമ്പദ എന്നുള്ളത് ഒരു ന്യൂസ് ലെറ്റർ ആണ്. അതുപോലെ അത് കൈകാര്യം ചെയ്യുന്ന മിനിസ്ട്രിയുടെ മിനിസ്റ്റർ ശ്രീ ഗിരിരാജ് സിംഗ് ആണ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് റിസർച്ച് ബോർഡ് ആരംഭിച്ച പദ്ധതി. അതിന്റെ പേര് ആക്സിലറേറ്റ് വിജ്ഞാൻ സ്കീം എന്നാണ്. ഇന്ത്യയിൽ ഉന്നത നിലവാരമുള്ള ശാസ്ത്രീയ ഗവേഷണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി ഗവേഷണ രംഗത്ത് കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കുന്നതിനുമായിട്ട് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് റിസർച്ച് ബോർഡ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ആക്സിലറേറ്റ് വിജ്ഞാൻ സ്കീം. ഈ ആക്സിലറേറ്റ് വിജ്ഞാൻ സ്കീമിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ സയൻസ് ആൻഡ് ടെക്നോളജി മേഖലയിലെ ഗവേഷണ ഇന്റേൺഷിപ്പുകളും അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളും അതുപോലെ കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാമുകളെല്ലാം ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്ന പദ്ധതിയാണ് ആക്സിലറേറ്റ് വിജ്ഞാൻ സ്കീം. അപ്പൊ ആരംഭിച്ചിരിക്കുന്നത് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് റിസർച്ച് ബോർഡാണ്. സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് റിസർച്ച് ബോർഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. നിലവിലെ സെക്രട്ടറി പ്രൊഫസർ സന്ദീപ് വർമ്മയാണ്. അപ്പോ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് റിസർച്ച് ബോർഡ് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലാണ് എന്ന് നമ്മൾ പറഞ്ഞു. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന യൂണിയൻ മിനിസ്റ്റർ ആരാണ്? ഹെൽത്ത് മിനിസ്റ്ററായ ഡോക്ടർ ഹർഷവർദ്ധൻ തന്നെയാണ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ലോകബാങ്കിന്റെ സഹകരണത്തോടുകൂടി ഇന്ത്യയിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സ്റ്റാർസ് പ്രോജക്ട്. എന്താണ് സ്റ്റാർസിന്റെ ഫുൾഫോം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രെങ്തനിങ് ടീച്ചിംഗ് ലേണിംഗ് ആൻഡ് റിസൾട്ട്സ് ഫോർ സ്റ്റേറ്റ്സ് പ്രോഗ്രാം എന്നാണ്. 6 സംസ്ഥാനങ്ങളെയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളം, ഹിമാചൽ പ്രദേശ്, ഒഡീഷ, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഈ സംസ്ഥാനങ്ങളാണ് സ്റ്റാർസ് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമൂഹികമായും ലിംഗപരമായും വിദ്യാഭ്യാസത്തിൽ തുല്യത ഉറപ്പുവരുത്തുന്നതോടൊപ്പം തന്നെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഫലപ്രദമായി നടത്തുന്നതിനും പഠന നിലവാരവും അതുപോലെ തന്നെ അധ്യാപകരുടെ നിലവാരം, പഠനത്തിലെ ന്യൂനത പരിഹരിക്കാനുള്ള സംവിധാനം ഇവയെല്ലാം മെച്ചപ്പെടുത്തുന്നതിനും കൊഴിഞ്ഞുപോക്ക്, കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഇല്ലാതാക്കുന്നതിനും ഹയർ സെക്കൻഡറി വരെ വിദ്യാർത്ഥികൾ തുടരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പദ്ധതിയാണ് സ്റ്റാർസ് പ്രോജക്ട്. അപ്പൊ ആരംഭിച്ചിരിക്കുന്ന ഏതൊക്കെ സംസ്ഥാനത്താണ്? കേരളം, ഹിമാചൽ പ്രദേശ്, ഒഡീഷ, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഈ 6 സംസ്ഥാനങ്ങളിലാണ് സ്റ്റാർസ് പ്രോജക്ട് ആരംഭിച്ചിരിക്കുന്നത്. സ്റ്റാർസിന്റെ ഫുൾഫോം സ്ട്രെങ്തനിങ് ടീച്ചിംഗ് ലേണിംഗ് ആൻഡ് റിസൾട്ട്സ് ഫോർ സ്റ്റേറ്റ്സ് എന്നാണ്. കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രാലയമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന യൂണിയൻ മിനിസ്റ്റർ ആരാണ്? ശ്രീ രമേശ് പോഖ്രിയാൽ നിഷാങ്ക് ആണ്. അതുപോലെ വേൾഡ് ബാങ്കിന്റെ സഹകരണത്തോടുകൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. വേൾഡ് ബാങ്ക് നിലവിൽ വരുന്നത് 1944. വേൾഡ് ബാങ്കിന്റെ ആസ്ഥാനം വാഷിംഗ്ടൺ DC ആണ്, അമേരിക്കയിലെ വാഷിംഗ്ടൺ DC ആണ്. വേൾഡ് ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് ഡേവിഡ് ആർ മാൽപാസ് ആണ്. അതുപോലെ വേൾഡ് ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആൻഷുള കാന്ത് ആണ്. അതുപോലെ ചീഫ് എക്കണോമിസ്റ്റ് വേൾഡ് ബാങ്കിന്റെ ചീഫ് എക്കണോമിസ്റ്റ് കാർമൻ റെയിൻഹാർട്ട് ആണ്. അടുത്ത ഡിസ്കസ് ചെയ്യുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആണ്. അതിന്റെ പേര് നാഡ ഇന്ത്യ ആപ്പ് എന്നാണ്. നാഡ നമുക്കറിയാം, നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി. കായിക താരങ്ങൾക്ക് ദിശാബോധവും അതുപോലെ തന്നെ കായിക താരങ്ങൾക്ക് നിരോധിത വസ്തുക്കളെ കുറിച്ചുള്ള വിവരം ലഭ്യമാക്കുന്നതിനായിട്ട് നാഡ, നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി, പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് നാഡ ഇന്ത്യ ആപ്പ്. കായിക താരങ്ങളുടെ കായികക്ഷമത പരിശോധിക്കുന്നതിനും അതുപോലെ തന്നെ അവർ ഉത്തേജക മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തടയുന്നതിനും അതുപോലെ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസി വാഡയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ വാഡയുടെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി. അപ്പൊ നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് നാഡ ഇന്ത്യ ആപ്പ്. കേന്ദ്ര കായിക മന്ത്രി ആരാണ്? കായിക യുവജനക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന യൂണിയൻ മിനിസ്റ്റർ ശ്രീ കിരൺ റിജു ആണ്. നാഡ, നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി നിലവിൽ വരുന്നത് 2005. ഇതിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. നിലവിലെ ഡയറക്ടർ ജനറൽ ശ്രീ നവീൻ അഗർവാളാണ്. ഇപ്പൊ നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി കായിക താരങ്ങൾക്ക് നിരോധിത വസ്തുക്കളെ കുറിച്ചുള്ള വിവരം ലഭ്യമാക്കുന്നതിനായിട്ട് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ്
നാഡ ഇന്ത്യ ആപ്പ്. അടുത്ത ഡിസ്കസ് ചെയ്യുന്നത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് ആണ്. വിസ്ഡൻ ഇന്ത്യ യുകെയിൽ പബ്ലിഷ് ചെയ്യുന്ന ക്രിക്കറ്റ് മാഗസിനായ വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക്കിന്റെ ഇന്ത്യൻ ചാപ്റ്റർ ആണ് വിസ്ഡൻ ഇന്ത്യ. വിസ്ഡൻ ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം 21-ാം നൂറ്റാണ്ടിലെ മോസ്റ്റ് വാല്യുബിൾ ടെസ്റ്റ് പ്ലെയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യൻ താരമായ രവീന്ദ്ര ജഡേജ. അപ്പോൾ 21-ാം നൂറ്റാണ്ടിലെ മോസ്റ്റ് വാല്യുബിൾ ടെസ്റ്റ് ക്രിക്കറ്റ് പ്ലെയർ ആയിട്ട് ഇന്ത്യൻ പ്ലെയർ ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് രവീന്ദ്ര ജഡേജ. അതുപോലെ വിസ്ഡന്റെ ഒരു ഓൺലൈൻ പോളിൽ സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്ന് ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച ടെസ്റ്റ് പ്ലെയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യൻ മുൻ ക്രിക്കറ്റ് താരം രാഹുൽ ദ്രാവിഡ്. അപ്പൊ ഈ രണ്ട് ന്യൂസും ഓർമ്മിച്ചു വെച്ചേക്കുക. 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ മോസ്റ്റ് വാല്യുബിൾ ടെസ്റ്റ് പ്ലെയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് രവീന്ദ്ര ജഡേജയാണ്. വിസ്ഡന്റെ എക്കാലത്തെയും മികച്ച ടെസ്റ്റ് പ്ലെയറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് രാഹുൽ ദ്രാവിഡ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഒന്ന് രണ്ട് അപ്പോയിന്റ്മെന്റ്സ് ആണ്. അതിലൊന്നാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ, ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷന്റെ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റിരിക്കുകയാണ് ശ്രീ സഞ്ജയ് ദ്വിവേദി. അപ്പോ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷനിലെ പുതിയ ഡയറക്ടർ ജനറൽ ശ്രീ സഞ്ജയ് ദ്വിവേദിയാണ്. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പിന് കീഴിലുള്ള ഓട്ടോണോമസ് സ്ഥാപനമാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷൻ. നിലവിൽ വന്നത് 1965-ലാണ്. അതുപോലെ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന യൂണിയൻ മിനിസ്റ്റർ ശ്രീ പ്രകാശ് ജാവദേക്കറാണ്. ശാസ്ത്ര സാങ്കേതിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന യൂണിയൻ മിനിസ്റ്റർ ആരായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തു കുറച്ചു മുമ്പ്? ഡോക്ടർ ഹർഷവർദ്ധനാണ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള എണ്ണ കമ്പനിയായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ എണ്ണ കമ്പനിയാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ശ്രീ ശ്രീകാന്ത് മാധവ് വൈദ്യ. അപ്പോ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ ചെയർമാൻ ശ്രീ ശ്രീകാന്ത് മാധവ് വൈദ്യ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. അപ്പൊ അത് മറന്നുകൊണ്ട ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ ചെയർമാൻ ശ്രീ ശ്രീകാന്ത് മാധവ് വൈദ്യ. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഫെസ്റ്റിവലാണ്, ആഷാഢി ഏകാദശി. റീസെന്റ് ആയിട്ട് മഹാരാഷ്ട്രയിൽ ആചരിച്ച ഉത്സവമാണ് ആഷാഢി ഏകാദശി എന്നുള്ളത്. അപ്പൊ അത് മറന്നുകൊണ്ട മഹാരാഷ്ട്രയിൽ ആചരിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ആഷാഢി ഏകാദശി. മഹാരാഷ്ട്രയുടെ ക്യാപിറ്റൽ മുംബൈയാണ്. ആകെയുള്ള ജില്ലകളുടെ എണ്ണം 36. ഗവർണർ ശ്രീ ഭഗത് സിംഗ് കോഷിയാരി, ചീഫ് മിനിസ്റ്റർ ശ്രീ ഉദ്ധവ് താക്കറെ. നമ്മളിത് പലതവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട നൃത്ത രൂപങ്ങളെ പറ്റിയാണ്. അതിലൊന്നാണ് തമാശ ഡാൻസ്, അതുപോലെ ലവാനി ഡാൻസ്, അതുപോലെ കോലി ഡാൻസ്, ദിന്ദി ഡാൻസ്, അതുപോലെ ദങ്കാരി ഗജ ഡാൻസ്. അപ്പൊ ഏതൊക്കെയാണ് മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട നൃത്ത രൂപങ്ങൾ? ദങ്കാരി ഗജ ഡാൻസ്, അതുപോലെ ദിന്ദി ഡാൻസ്, കോലി ഡാൻസ്, ലവാനി ഡാൻസ്, തമാശ ഡാൻസ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഒഡീഷ സംസ്ഥാനത്ത് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. അതിന്റെ പേര് സബൂജ ഒഡീഷ എന്നാണ്. സംസ്ഥാനത്ത് ഹരിതാപ വർദ്ധിപ്പിക്കുന്നതിനായിട്ട്, പച്ചപ്പ് വർദ്ധിപ്പിക്കുന്നതിനായിട്ട് വൃക്ഷത്തൈകൾ നടുന്ന പദ്ധതിയാണ് സബൂജ ഒഡീഷ. അപ്പൊ ആരംഭിച്ചിരിക്കുന്നത് എവിടെയാണ്? ഒഡീഷയിലാണ്. ഒഡീഷയുടെ ക്യാപിറ്റൽ ഭുവനേശ്വർ ആണ്. ഗവർണർ ശ്രീ ഗണേശി ലാൽ, ചീഫ് മിനിസ്റ്റർ ശ്രീ നവീൻ പട്നായിക്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒഡീഷയിലെ പ്രധാനപ്പെട്ട ഹിസ്റ്റോറിക് പ്ലേസസിനെ പറ്റിയാണ്. അതിൽ ചിലതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്നാണ് പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം, അതുപോലെ കൊണാർക്കിലെ സൺ ടെമ്പിൾ. ഇതെല്ലാം ഒഡീഷയിലുള്ളതാണ്. അതുപോലെ ഭുവനേശ്വറിലെ രാജാറാണി ടെമ്പിൾ, അതുപോലെ ലിംഗരാജ് ടെമ്പിൾ, അതുപോലെ ഭുവനേശ്വറിൽ തന്നെയുള്ള ഉദയഗിരി ആൻഡ് കന്ദാഗിരി ഗുഹകൾ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഒഡീഷയുടെ റിലേറ്റഡ് ഫാക്ട് ആയിട്ട് ഡിസ്കസ് ചെയ്ത ഹിസ്റ്റോറിക് പ്ലേസസ്. അപ്പൊ ഇത് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം സർക്കാർ അനൗൺസ് ചെയ്ത പദ്ധതിയാണ്. അതിന്റെ പേര് ഡ്രീം കേരള പ്രോജക്ട് എന്നാണ്. COVID-19 മഹാമാരി കാരണം വിദേശത്ത് നിന്നും തിരിച്ചെത്തുന്ന പ്രവാസികളുടെ പുനരധിവാസവും അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനവും ലക്ഷ്യമിട്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഡ്രീം കേരള പ്രോജക്ട്. അപ്പൊ ഡ്രീം കേരള പ്രോജക്ട് ഏതാണ്? അപ്പോ ഡ്രീം കേരള പ്രോജക്ട് എന്നുള്ളത് COVID-19 കാരണം വിദേശത്ത് നിന്നും തിരിച്ചെത്തുന്ന പ്രവാസികളുടെ പുനരധിവാസവും അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനവും ലക്ഷ്യമിട്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ്. പ്രൊഫഷണലുകളും അതുപോലെ തന്നെ വിവിധ തൊഴിൽ മേഖലകളിൽ അന്താരാഷ്ട്ര തലത്തിൽ വൈദഗ്ധ്യം നേടിയവരും അതുപോലെ സംരംഭകത്വ മേഖലയിൽ പരിചയമുള്ളവരുമായ പ്രവാസികളുടെ കഴിവുകൾ സംസ്ഥാനത്തിന്റെ വികസനത്തിന് കൂടി ഉപയോഗിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ പദ്ധതിക്ക് ഉണ്ട്. അപ്പൊ ഡ്രീം കേരള പ്രോജക്ട് എടുത്തോളാം. അപ്പോൾ പ്രവാസികളുടെ പുനരധിവാസവും അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഡ്രീം കേരള പ്രോജക്ട് എന്നുള്ളത്. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് ദ ഡേ, കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കാണെന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ഓഫ് ദ ഡേ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ വീഡിയോ പോയി കാണുക. തൊഴിൽ ലഭിക്കുന്നതിന് യുവജനങ്ങളെ സഹായിക്കുന്നതിനായിട്ട് കർണാടക സർക്കാർ ആരംഭിച്ച സംവിധാനം. അപ്പോൾ തൊഴിൽ ലഭിക്കുന്നതിന് യുവജനങ്ങളെ സഹായിക്കുന്നതിനായിട്ട് കർണാടക സർക്കാർ റീസെന്റ് ആയിട്ട് ഒരു പോർട്ടൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ സംവിധാനത്തിന്റെ പേര് എന്താണ് എന്നതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് ദ ഡേ. അപ്പൊ നിങ്ങൾക്ക് ഉത്തരങ്ങൾ അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഉത്തരം അറിയില്ലെങ്കിൽ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ, തീർച്ചയായും പോയ വീഡിയോ കണ്ട് പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഇനി കഴിഞ്ഞ ദിവസം നമ്മൾ ക്വസ്റ്റ്യൻ ഓഫ് ദ ഡേ ആയിട്ട് ചോദിച്ചിരുന്ന ചോദ്യമാണ്, 2020 ജൂണിൽ ഇന്ത്യൻ ഐ ടി ആക്ടിന്റെ ഏത് വകുപ്പ് പ്രകാരമാണ് കേന്ദ്ര സർക്കാർ ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകൾ
59 ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ നിരോധിച്ചത്. നിങ്ങളിൽ പലരും അതിന് ഉത്തരം എഴുതിയിരുന്നു. നിങ്ങളുടെ ഉത്തരം ശരിയാണ്. ഇന്ത്യൻ ഐടി ആക്ടിന്റെ സെക്ഷൻ 69A പ്രകാരമാണ് 59 ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകൾ റീസെന്റ് ആയിട്ട് ഇന്ത്യയിൽ നിരോധിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറണ്ട് അഫേഴ്സ് ടോപ്പിക്സ് ആണ്. ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറണ്ട് അഫേഴ്സ് ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നുണ്ട് എന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കറണ്ട് അഫേഴ്സിന്റെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ ആൻഡ് താങ്ക് യു.